ഒന്നാം വാർഡിൽ 32 വയസ്സ് യുവതി, രണ്ടാം വാർഡിൽ 73 വയസ്സ് സ്ത്രീ, 51 വയസ്സ് സ്ത്രീ, നാലാം വാർഡിൽ 32 വയസ്സ് പുരുഷൻ, 18 വയസ്സ് ആൺകുട്ടി, 27 വയസ്സ് യുവതി, ഏഴാം വാർഡിൽ 57 വയസ്സ് സ്ത്രീ, ഒമ്പതാം വാർഡിൽ 26 വയസ്സ് യുവാവ്, 75 വയസ്സ് സ്ത്രീ, പത്താം വാർഡിൽ 20 വയസ്സ് പെൺകുട്ടി, 23 വയസ്സ് യുവതി, 56 വയസ്സ് സ്ത്രീ, 29 വയസ്സ് യുവതി, 11ാം വാർഡിൽ 64 വയസ്സ് സ്ത്രീ, 43 വയസ്സ് പുരുഷൻ, 39 വയസ്സ് സ്ത്രീ, 13ാം വാർഡിൽ 67 വയസ്സ് സ്ത്രീ, 14ാം വാർഡിൽ 70 വയസ്സ് പുരുഷൻ, 62 വയസ്സ് സ്ത്രീ, 15ാം വാർഡിൽ 14 വയസ്സ് പെൺകുട്ടി, 20 വയസ്സ് ആൺകുട്ടി, 39 വയസ്സ് സ്ത്രീ, 17ാം വാർഡിൽ 37 വയസ്സ് പുരുഷൻ, 21ാം വാർഡിൽ 44 വയസ്സ് സ്ത്രീ എന്നിവർക്കാണ് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചത്. പുത്തിരിത്തറ പൂണോത്തടി കോളനിയിൽ സുരേഷിന്റെ ഭാര്യ രമ്യ 24 വയസ്സ് ഇന്ന് രാവിലെ വീട്ടിനുള്ളിൽ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി മരിച്ചത്. 5 വയസ്സുള്ള ആൺകുട്ടിയുമുണ്ട്. പഴയനൂർ പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തി. പൊതുജലാശയങ്ങളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് പൊതുജനങ്ങൾക്ക് ഗുണമേന്മയുള്ള മത്സ്യങ്ങൾ ലഭ്യമാക്കാൻ മത്സ്യബോർഡിന്റെ നേതൃത്വത്തിൽ പഴയനൂർ പഞ്ചായത്തിലെ കുളങ്ങളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രമ്യ, മറ്റ് വാർഡ് അംഗങ്ങളും മത്സ്യബോർഡ് പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. മത്സ്യ വളർത്തൽ പദ്ധതിയുടെ ഭാഗമായി 38 കുളങ്ങളിലായി 55,000 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ഇന്ന് നിക്ഷേപിക്കുന്നത്. അതിൽ 14 കുളങ്ങൾ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് ലേലം ചെയ്ത് സ്വകാര്യ വ്യക്തികളാണ് കൈകാര്യം ചെയ്യുന്നത്. കഴിഞ്ഞ സീസൺ അത്ര വലിയ മെച്ചപ്പെട്ട രീതിയിലുള്ള വിളവുകൾക്കും നടത്താൻ സാധിച്ചില്ല. കോവിഡിൻ്റെ ആഘാതം കൊണ്ട് മാത്രമല്ല വേനൽക്കാലത്ത് വെള്ളം കിട്ടാത്ത ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇത്തവണ അതൊക്കെ പരിഹരിക്കപ്പെട്ട രീതിയിലാണ് നമ്മൾ 55,000 മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ, അതിന് മുമ്പ് നമ്മളെ വ്യക്തികൾക്ക് ഉള്ള സീഡ് നേരത്തെ കൊടുത്തിരുന്നു. അപ്പോൾ അവരൊക്കെ അത് അവർ വീടുകളിലും അതുപോലെ ടാങ്കുകളൊക്കെ ഉണ്ടാക്കി മത്സ്യങ്ങളെ വളർത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ മത്സ്യകൃഷി വ്യാപിപ്പിക്കുക എന്ന് മാത്രമല്ല അതിൻ്റെ ഉദ്ദേശം, നമ്മുടെ നാട്ടിലെ കാർഷിക മേഖലയിലെ മുരടിപ്പ് മാറ്റി കൃഷിക്കാർക്ക് കൂടുതൽ വരുമാനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ബൃഹത്തായ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇതിപ്പോൾ ഈ മത്സ്യം ഇത് പൊതുകുളത്തിലാണല്ലോ പെട്ടിരിക്കുന്നത്, ഇതിപ്പോൾ ആർക്കും പിടിക്കാം അങ്ങനെയാണോ? ആ പൊതുകുളങ്ങളിലെ മത്സ്യങ്ങളൊക്കെ തന്നെ നമുക്കറിയാമല്ലോ, സാധാരണഗതിയിൽ നാട്ടുകാർ തന്നെ അത് പിടിച്ചുകൊണ്ടുപോകുന്ന സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് അവർക്ക് കുറേ ആളുകൾക്ക് വരുമാനങ്ങൾ ഉണ്ടാവും. നല്ല മത്സ്യം കഴിക്കാൻ നമ്മുടെ നാട്ടിൻപുറത്തെ ആളുകൾക്ക് അത് ഗുണം ചെയ്യുള്ളൂ. അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തിൽ ലേലത്തിൽ കൊടുത്തുകൊണ്ട് ഒരു വലിയ വിഷയം ഉണ്ടായിരുന്നു. ലേലത്തിൽ കൊടുത്തത് ഈ 14 കുളങ്ങളാണ്. അത് 2 കൊല്ലത്തേക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 2-ാമത്തെ കൊല്ലമാണ് ഇപ്പോൾ ഇത്. നമുക്കത് ഒഴിവാക്കാൻ കഴിയില്ല, അവരായിട്ട് അഗ്രിമെൻ്റ് അങ്ങനെയാണ്. അടുത്ത കൊല്ലം മുതൽ അങ്ങനെ ആർക്കും ലേലം ചെയ്ത് കൊടുക്കേണ്ട, അത് പഞ്ചായത്തിൻ്റെ പൊതുകുളങ്ങളിലെ പൊതുവായ ആളുകൾ മുഴുവൻ അതിൻ്റെ ഗുണം അനുഭവിക്കട്ടെ എന്ന് തന്നെയാണ് പുതിയ ഭരണസമിതിയുടെ തീരുമാനം. നവോദയ മെഡിക്കൽ സെന്ററും ലയൺസ് ക്ലബ് പറയൂരും സംയുക്തമായി നടത്തുന്ന സൗജന്യ തീവ്ര ശസ്ത്രക്രിയയ്ക്കായുള്ള മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഇന്ന് രാവിലെ നവോദയ മെഡിക്കൽ സെന്ററിൽ നടന്ന നേത്രപരിശോധന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. ലയൺസ് ക്ലബ് അംഗങ്ങളും നവോദയ മെഡിക്കൽ സെന്റർ അധികൃതരും ക്യാമ്പിന് നേതൃത്വം നൽകി. പക്ഷേ ഇത് നമ്മളെ കൊണ്ട് ആരോഗ്യനായ നവോദയ ഹോസ്പിറ്റലിൻ്റെ MD ബഹുമാന്യനായ ലയൻ അബ്ദുൽ ജലീൽ സർ ഇവിടെ ഈ ഒരു പരിപാടിയുമായിട്ട് സംഘടിപ്പിക്കുന്ന നവോദയയും മലപ്പുറം ഹൈ ഫൗണ്ടേഷനും
ലയൺസ് ക്ലബ് പഴയനൂരും കൂടെ നടത്തുന്ന ഒരു വലിയ ഉദ്യമമാണ്. സാധാരണക്കാരായ ആളുകൾക്ക് ഇങ്ങനെയുള്ള ശസ്ത്രക്രിയ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കാൻ മുൻകൈയെടുത്ത നവോദയ ഹോസ്പിറ്റലിന്, ഒപ്പം തന്നെ ഇതിനോടുകൂടി സഹകരിക്കുന്ന മലപ്പുറം ഫൗണ്ടേഷൻ, ഡാൻസ് ക്ലബ്ബ് പഴയനൂരിൻ്റെ വക ആദ്യ പേര് ആദ്യമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. ഏതായാലും ഈയൊരു നല്ല സദ്യോദ്യമം, അങ്ങനെ ഒരു നല്ല ഉദ്ദേശം നടത്താൻ ഞങ്ങളുടെ കൂടെ സഹകരിക്കുകയും, ഒപ്പം തന്നെ ഈ നാട്ടിലുള്ള പഴയന്നൂര് പഞ്ചായത്തിൻ്റെ മാത്രമല്ല തിരുവില്ലാമല, പഴയന്നൂര്, ചേല, കൊണ്ടാഴി, ചേലക്കര വരെയുള്ള ആളുകൾക്ക് ഇവിടെ ഒരു സൗജന്യമായിട്ട് ഇങ്ങനൊരു പരിപാടി ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് ഏറ്റവും അഭിനന്ദനാർഹമാണ്. മലപ്പുറം ഐ ഫൗണ്ടേഷനുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പ് നടത്തിപ്പോകുന്നത്. പഴയന്നൂർ ലയൺസിൻ്റെ അണ്ടറിൽ കഴിഞ്ഞ തവണ ചെയ്ത ക്യാമ്പിൽ എരുമപ്പെട്ടി എന്ന സ്ഥലത്തുനിന്ന് പോലും ഇവിടെ പേഷ്യൻസ് എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സംഭവം. അതേപോലെ പാലക്കാട് ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന പഴയന്നൂർ എന്ന സ്ഥലമായതുകൊണ്ട് പാലക്കാടിൻ്റെ പഴമ്പാലക്കോട്, കോട്ടായി, കുഴമന്നം, നെന്മാറ എന്നിവിടങ്ങളിൽ നിന്ന് പോലും ഇവിടെ പേഷ്യൻസ് വന്നു പോകുന്നുണ്ട്. ഈ ഉദ്യമം തുടർന്നും എല്ലാ മൂന്നാമത്തെ ശനിയാഴ്ചകളിലും നടത്താനാണ് ലയൺസിൻ്റെ തീരുമാനം. ആ തീരുമാനത്തിന് സഹകരിച്ചുകൊണ്ട് നവോദയം കൂടെ നിൽക്കുകയാണ്. എല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെ ഈ പരിപാടി നമ്മൾ എല്ലാ ക്യാമ്പിൻ്റെ രണ്ട് ദിവസം മുമ്പായി തന്നെ അറിയിക്കുന്നുണ്ട്. അതിലൂടെ ബുക്കിംഗ് നമ്പറും കൊടുക്കും. ആ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് ഈ പരിപാടിയിൽ വന്ന് ഈ സേവനം അനുഭവിച്ചു പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.